ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ ടീം റൈഡേഴ്സ് ഒഫീഷ്യലിൻ്റെ സെഡ് പ്രോ V2 ഒരു റിവ്യൂ ആണ്. റിവ്യൂ എന്ന് പറയാനൊരു ഇതാണ്. അപ്പോൾ നമുക്ക് ആദ്യം വണ്ടി വെളിയിൽ നോക്കുമ്പോൾ നല്ല ലുക്കുണ്ട്. പ്ലംബട്ടത്തിൻ്റെ ലിവറിയാണ്. പിന്നെ വീൽ കപ്പ് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ ക്യാബിനിൽ പോകുമ്പോൾ എന്ന് പറയുമ്പം അവിടെ ഇങ്ങനെ കുറച്ച് ഹാങ്ങിങ് സൈഡ് ഡ്രീം ക്യാച്ചറും പിന്നെ എനിക്ക് ഇതിൻ്റെ പേരത്രയ്ക്ക് അറിയാൻ വയ്യ, ഒരു മാല ഇട്ടിട്ടുണ്ട്. പിന്നെയെന്ന് പറയുമ്പം ഇതിൻ്റെ വെളിയിൽ നിന്നാണത്തെ ലുക്കൊക്കെ ഉണ്ട്. ഫ്രണ്ടിലെന്ന് പറയുമ്പോൾ ലൈറ്റ് നല്ല അത്യാവശ്യമുണ്ട്. പിന്നെ ഫ്രണ്ടെന്ന് പറയുമ്പോൾ കാണാൻ ലുക്കാണ്. ഇതിൻ്റെ അകത്ത് കയറി നോക്കുമ്പോഴെന്ന് പറയുമ്പം സെറ്റാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് കയറി കാണിച്ചു തരാം. നല്ല ലൈറ്റ് വർക്കുണ്ട്. JBL ഇരിപ്പുണ്ട്. നല്ല സെറ്റ് പവർ ലൈറ്റ് വർക്കാണ്. നല്ല ലൈറ്റ് വർക്കുണ്ട് വണ്ടിക്ക്. പിന്നെ വൈപ്പറൊക്കെ വർക്കിംഗ് ആണ്. സ്പീഡും സാധാ എല്ലാം വർക്കിംഗ് ആണ്. പിന്നെയെന്ന് പറയുമ്പം ഫസ്റ്റ് ആനിമേഷൻ കീ എന്ന് പറയുമ്പോൾ എൻജിൻ കവർ പൊങ്ങണേന്ന്. രണ്ടെന്ന് പറയുമ്പോൾ ഈ സൈഡിലെ ഇതും പിന്നെ ബാക്കിലെ ഇതൊക്കെ പൊങ്ങില്ല. അപ്പോൾ ഈ സൈഡിൽ ഇതൊക്കെ പൊങ്ങണേന്ന്. മൂന്നെന്ന് പറയുമ്പോൾ ഡോറാണ്. ഇവിടുത്തെ ഡോറ് തുറക്കണേന്ന്. പിന്നെ ഈ ഡോറൊക്കെ വർക്കിംഗ് ആണ്. ആ ഡോറ് ഫുൾ വർക്കിംഗ് ആണ്. ഇനി നമുക്ക് യാത്ര നമ്മൾ യാത്രയൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഇവിടെ താഴെ ഇരുന്നപ്പോൾ ഹനിയും കിടന്നും ബഹളം ഉണ്ടാക്കും. അങ്ങനെ നമ്മൾ വണ്ടിയിലോട്ട് കയറി. നമുക്കിനി ലൈറ്റ് ഇടാം. ആദ്യം തന്നെ ഫസ്റ്റ് ഇടുമ്പം ഇത്രയാണ് കത്തുന്നത്. സെക്കൻഡ് ഇടുമ്പം ഇവിടെ ഉള്ളൊരു നിയോൺ സ്ട്രിപ്പ് പോകും. ആദ്യം ഇടുമ്പോൾ ഇവിടെ നിയോൺ സ്ട്രിപ്പ് വരും. പിന്നെ ഇടുമ്പോഴും നിയോൺ സ്ട്രിപ്പ് വരും. പിന്നെ അസാഡ് ഇടുമ്പം അസാഡ് ഓണാക്കിയാൽ വർക്കാവുള്ളൂ. അസാഡ് വർക്കിംഗ് ആണ്. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മൾ വൈപ്പറാണ്. അപ്പോൾ വൈപ്പറും വർക്കിംഗാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. പിന്നെ ഞാൻ പറഞ്ഞത് നല്ല ലൈറ്റ് വർക്കുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അപ്പം ഇപ്പോൾ 53 സബ്സ്ക്രൈബറുണ്ട്. അപ്പോൾ എല്ലാവർക്കും 53 സബ്സ്ക്രൈബറായ എല്ലാവർക്കും നന്ദി. നമ്മളെ വീഡിയോ ഇടുമ്പോൾ അവസാനിക്കുകയാണ്.